അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്വമുള്ള ഒരു രാവിലേക്കാണ് നമുക്കെയും പ്രവേശിച്ചിട്ടുള്ളത്. അതായത് പരിശുദ്ധ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം നമുക്കൊക്കെയും അറിയാം. ദിവസങ്ങളുടെ നേതാവാണ് പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങൾ ഈ പരിശുദ്ധ വെള്ളിയാഴ്ച രാവും പകലിലും ധാരാളം നന്മകൾ ചെയ്ത് റബ്ബിലേക്ക് കൂടുതലായി അടുക്കാൻ നമുക്ക് ഭാഗ്യം ലഭിക്കണം. അതിനു വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് മജ്ലിസിലേക്ക് കടക്കാം. എല്ലാവരും എൻ്റെ കൂടെ ഇസ്തിഗ്ഫാർ ഏറ്റു ചൊല്ലുക. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. സർവ്വ വിഷയങ്ങൾക്കും പരിഹാരമായിട്ടാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. നല്ല ഇഖ്ലാസോടെ തന്നെ മനസ്സറിഞ്ഞ് ഉള്ളു തട്ടി തന്നെ ഇസ്തിഗ്ഫാർ ഏറ്റു ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. أستغفر الله العظيم. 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 جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقوله لا إله إلا الله. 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 അല്ലാഹുവിനെ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തിലേക്ക് കിടക്കണം. എല്ലാവരും ചൊല്ലുന്ന സ്വലാത്തുകൾ നല്ല അതുപോലെ തന്നെ ഏറ്റു ചൊല്ലുക. കാരണം പരിശുദ്ധ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവുകളിൽ പകലിലുമായി ചൊല്ലുന്ന സ്വലാത്തുകൾ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നേരിട്ട് കണ്ട് സന്തോഷിക്കുന്ന ഒരു മഹത്തായ ഒരു രാവാണ് പരിശുദ്ധ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ധാരാളമായി
സ്വലാത്ത് വർദ്ധിപ്പിക്കാനാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് അവന്റെ അടിമകൾ അവനിക്ക് ചെയ്യുന്ന ആരാധനകളിൽ, പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം റബ്ബിന് ചെയ്യുന്ന ആരാധനകളിൽ അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് മുത്തായ തങ്ങളെ സ്നേഹിച്ച് ചൊല്ലുന്ന സ്വലാത്തുകൾ. ആ സ്വലാത്ത് ചൊല്ലി വിജയിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹുവേ സ്വീകരിക്കണം റഹ്മാനേ. നമുക്ക് സ്വലാത്തുൽ സആദ ചൊല്ലണം. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന 2 ലോകത്തും ഉന്നതമായ വിജയം നമുക്ക് ലഭിക്കാൻ കാരണമായ സ്വലാത്താണ് സ്വലാത്തു സആദ.
എല്ലാവരും ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി ചൊല്ലാനുള്ള സ്വലാത്തുൽ കമാലിയയാണ്. കമാലിയയുടെ മഹത്വം നമുക്കൊക്കെയും അറിയാം. ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ മറ്റു സ്വലാത്തുകൾ 14 കോടി സ്വലാത്ത് ചൊല്ലിയതിനോട് തുല്യമാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച അതിമഹത്തായ സ്വലാത്ത്. അതുകൊണ്ടാണ് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ നിസ്കാരങ്ങൾക്ക് ശേഷം വരെ അവർ പതിവാക്കിയൊരു സ്വലാത്തും കൂടിയാണ് ഈ സ്വലാത്ത്. അത്രയും മഹത്വമുള്ള സ്വലാത്താണ്. എല്ലാവരും ഇതിന്റെ കൂടെ 11 തവണ ചൊല്ലുക. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. എല്ലാവരും ഈ ദുആയിലേക്കാണ് കടക്കുന്നത്. എല്ലാവരും ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ഇഖ്ലാസോടെ തന്നെ ആമീൻ ചൊല്ലുക. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين الملك الجبار يا راج سيدا يا الله. പടച്ചുറബ്ബേ, നാം ചൊല്ലിയ സ്വലാത്തുകൾ ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ. അവിടുത്തെ ഭാര്യന്മാർ, മക്കൾ, പേരമക്കൾ, അവിടുത്തെ അജിതാദികൾ, അസ്ഹാബുൽ കിറാം, അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹദറാത്തുകളിലേക്ക്, അവിടുത്തെ മാതാപിതാക്കളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ. സർവ്വ അംബിയ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാർ, കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളും എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇന്നുവരേക്കും മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ. പടച്ചറബേ, പ്രത്യേകിച്ച് പലസ്തീനിൽ മരിച്ചുപോയ സുഹദാക്കളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാൻ. പടച്ചറബേ, നമ്മുടെ കൽബ് നീ ശുദ്ധിയാക്കണമല്ല. നിന്റെ മഹാന്മാർക്കുള്ള ദറജ നീ ഉയർത്തി കൊടുത്ത് അവരുടെ പൊരുത്തത്തിലായി നല്ല നിലക്ക് ദുനിയാവിൽ ജീവിച്ച്, ഈമാനോടെ ജീവിച്ച്, തഖ്വയോടെ ജീവിച്ച്, നല്ല സ്വഭാവത്തോട് ജീവിച്ച്, ഹസ്നുൽ ഖുൽഖ് തന്ന് നല്ലൊരു സ്വഭാവത്തോടെ ജീവിച്ച്, ഈമാനോടെ നിറപുഞ്ചിരിയോടുകൂടെ ഹബീബായ തങ്ങളുടെ മുഖം കണ്ട് അവിടുത്തെ പരിശുദ്ധ മദീനയിൽ വെച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചറബ്ബേ, നമ്മുടെ കൽബ് നീ ശുദ്ധിയാക്കണമല്ലോ. നാഫിയായ ഇൽമിനെ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ. സൂക്ഷ്മതയുള്ള ജീവിതം നൽകണം റഹ്മാനെ. പടച്ചറബ്ബേ, ചെയ്യുന്ന ആരാധനകളിലെല്ലാം പൂർണ്ണമായ ഇഖ്ലാസ് ലദ്ദത്ത് തന്ന് അനുഗ്രഹിക്കണം റഹ്മാനെ. പടച്ചറബ്ബേ, നിസ്കാരങ്ങളിൽ കൈകെട്ടിയാൽ പടച്ചറബ്ബേ തീർന്നതുവരേക്കും അല്ലാഹ് നിന്റെ മുന്നിലാണെന്നുള്ളൊരു ചിന്ത ബോധം നമ്മുടെ മനസ്സിലിട്ട് തന്ന് നല്ലൊരു ജീവിതം തരണമല്ലോ, നല്ലൊരു ജീവിതം തരണമല്ലോ. നമ്മെ നാമാക്കിയ മാതാപിതാക്കൾ, ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം റഹ്മാനെ. നീ ബറക്കത്ത് ചെയ്യണമല്ലോ, നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. ദീർഘായുസ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, നമുക്ക് ഭാര്യ മക്കൾക്ക്, കൂട്ടുകുടുംബാദികൾ, ജ്യേഷ്ഠ അനുജന്മാർ, പെങ്ങന്മാർ, സഹോദരന്മാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, നമ്മുടെ കൂടെ ദിക്റുകൾ, സ്വലാത്തുകൾ ചൊല്ലുന്ന മുഅ്മിൻ മുഅ്മിനാത്തുകൾ എല്ലാവരുടെയും ചെറുതും വലുതും രഹസ്യവും പരസ്യം അറിഞ്ഞും അറിയാതെയും എല്ലാ തിന്മകളും നീ മായ്ച്ചു കളഞ്ഞ് ബറക്കത്തുള്ള നല്ല ജീവിതം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ശാരീരിക, മാനസിക, പൈശാചിക എല്ലാവിധ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണമല്ല. മക്കളില്ലാത്തവർക്ക് നല്ല മക്കൾ നൽകണമല്ല. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. കടങ്ങളെല്ലാം നീ തീർത്തു തരണം റഹ്മാനെ. തീർക്കാനുള്ള വഴി നീ തുറന്നു കൊടുത്തരണം റഹ്മാനെ. അല്ലാഹുവേ, യാ റബ്ബ് യാ അല്ലാഹ്, ഇസ്സത്തുള്ള നല്ല ജീവിതം നൽകണം റഹ്മാനെ. ഇസ്സത്തുള്ള നല്ല ജീവിതം തന്നെ അനുഗ്രഹിക്കണം റഹ്മാനെ. മരണം വരേക്കും ഒരാളുടെ മുമ്പിലും കൈ നീട്ടി യാചിക്കാതെ ഇസ്സത്തോടെ നല്ല വീടും വാഹനവും എല്ലാം തന്നെ അനുഗ്രഹിക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, മക്കളില്ലാത്തവർക്ക് നീ നല്ല മക്കളെ നൽകണമല്ലോ. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ യുവാക്കൾക്ക് അനുയോജ്യകളെ തന്നു കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ആയുസ്സിൽ പലതവണ, ഒരുപാട് തവണ ഹജ്ജും ഉംറയും ചെയ്യുവാനും ഹബീബായ തങ്ങളുടെ റൗള ശരീഫ് ഒന്ന് സിയാറത്ത് ചെയ്യാൻ പാപികളായ നമുക്ക് നീ ഭാഗ്യം നൽകണമല്ലോ. ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل